അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ റെസിപ്പി എല്ലാവർക്കും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. നമ്മളെ വൈറലായ ഡ്രീം കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ഇവിടെ ഞാൻ പഞ്ചസാര പൊടിച്ചു വെച്ചിട്ടുണ്ട്, മൈദപ്പൊടി 1 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ മുട്ട, പാല്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, വനില എസൻസ്, പിന്നെ കുറച്ച് കോഫി പൗഡറും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പണി തുടങ്ങാം. അപ്പോൾ ഇത് കൊക്കോ പൗഡർ, ഇത് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ. അപ്പോൾ നമുക്ക് കൊക്കോ പൗഡർ നല്ല ക്വാളിറ്റി കൂടിയ കൊക്കോ പൗഡർ വേണം എടുക്കാൻ. അതാണ് ഡ്രീം കേക്കിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇത് ഞാൻ ഇതെല്ലാം ഒന്ന് മൈദപ്പൊടി അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് എന്നിട്ട് ഇതിലേക്ക് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് ഈ അരിച്ചതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇത് ഞാനിപ്പോൾ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ബീറ്ററിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ 3 മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഇത് നല്ലോണം നമ്മൾ ബീറ്ററിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മുട്ട നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വാനില എസൻസും പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വാനില എസൻസും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കുറേശ്ശെ ആയിട്ട് ഇട്ടുകൊടുത്ത് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം മുട്ട ബീറ്റ് ചെയ്തത് റെഡിയായി. ഇനി ഞാൻ നേരത്തെ അരിച്ച് മാറ്റി വെച്ച പൗഡർ ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് 1 സൈഡ് തന്നെ ഫ്ലിപ്പ് ചെയ്തെടുക്കുക. ഇനി ബാക്കിയുള്ള പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ ഫ്ലിപ്പ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇത് ബേക്ക് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണോളം മതി. ഇവിടെ ഒരുപാട് മയിലുണ്ട്. അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. ഡിസ്റ്റർബാന്നുണ്ടെങ്കിൽ ക്ഷമിക്കാം. അത് അലി അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 1/4. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും. അപ്പം ഈ മിക്സ് കട്ടിയാവുന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് 1 സ്പൂൺ അങ്ങനെ നോക്കി ഒഴിച്ചാൽ മതി. ഇതുപോലെ ഇല്ല ഒരു കൺസിസ്റ്റൻസിയിലേക്ക് എത്തിക്കണം. ഇതുപോലെ ഒന്ന് ലൂസായി വരണം. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി കൂടിയ കൊക്കോ പൗഡറാണ് ഞാനിതിൽ യൂസ് ചെയ്തത്. ഞങ്ങൾ ഊട്ടി പോയപ്പോൾ അവിടുന്ന് ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനെ കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാ ഇതുപോലെയുള്ളൊരു ബാറ്ററാക്കി എടുത്താൽ മതി. ഓവർ ലൂസും അല്ല ഓവർ തിക്കും അല്ല, ഇതുപോലെ ഇങ്ങനെ ഒഴുകുന്ന ടൈപ്പിലുള്ള ബാറ്റർ. എന്നിട്ട് ഞാനിത് ഈ പാത്രം ആദ്യം ബട്ടർ വെച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ബേക്ക് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുന്നത്. അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. അടുപ്പിലേക്കൊരു പിന്നെ മൂടി ചട്ടകം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കേക്ക് മിക്സ് ഒന്നിതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കണം, അതിൻ്റെ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിനെ അടുപ്പത്ത് വെക്കാം. ഇതുപോലെ ഡയറക്റ്റ് ഹീറ്റ് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടിയിൽ വെക്കാം. അതിൻ്റെ മുകളിൽ ഇത് നമ്മളെ കേക്ക് മിക്സും വെച്ച് കൊടുക്കാം. അപ്പോൾ ഓവനില്ലാതെ നമുക്ക് കേക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അടുത്തത് വിപ്പിംഗ് ക്രീം പിന്നെ വിപ്പ് ചെയ്തെടുക്കലാണ്. അപ്പം ഇതുപോലെ നമ്മൾ വിപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രവും അതിൻ്റെ സ്പൂണും ഒന്ന് ഫ്രീസറിൽ വെച്ചാൽ വിപ്പിംഗ് ക്രീം പെട്ടെന്ന് നല്ലോണം വിപ്പായി കിട്ടും, ക്രീമി ടെക്സ്ചറിലേക്ക് വരും. അപ്പോൾ ഇപ്പം ഞാൻ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ചോക്ലേറ്റ് മെൽറ്റ് എടുക്കണം. അപ്പോൾ ഡബിൾ ബോയിൽ മെത്തേഡിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ചോക്ലേറ്റ് നല്ലപോലെ മെൽറ്റായി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് വിപ്പിംഗ് ക്രീം ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ചോക്ലേറ്റിൻ്റെ ഗനാഷ് റെഡിയായി. ഇത് പ്ലെയിൻ ചോക്ലേറ്റ് ആയിട്ട് മെൽറ്റ് ചെയ്ത് കേക്കിലേക്ക് യൂസ് ചെയ്യാനാണ്. അപ്പം ഇതും ഡയറി മിൽക്ക് തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നുള്ളത്, കാഡ്ബറി. അപ്പോൾ ഇതൊന്ന് മെൽറ്റ് ആവട്ടെ. അപ്പോൾ നമ്മളെ ചോക്ലേറ്റും ഇതുപോലെ മെൽറ്റായി വന്ന് ഇനി ഞാൻ ക്രീം വിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം ചെയ്തിട്ട് അസംബിൾ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഞാൻ പാലിൻ്റെ സിറപ്പ് ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് പാല്, പിന്നെ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും ഒരു ഹാഫ് ടിന്ന് മിൽക്ക് മെയ്ഡ്, പിന്നെ ഇതിലേക്ക് ഞാൻ സ്പെഷ്യൽ ഒരു പിന്നെ പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. കോഫി പൗഡറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോഫീൻ്റെ സ്മെല്ല്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളും ചേർത്ത് കൊടുക്കുക, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് 5-in-1 ടോട്ട് കേക്ക് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് കേക്ക്, രണ്ടാമത് ചോക്ലേറ്റ് ഗനാഷ്, മൂന്നാമത് പിന്നെ ഈ പാൽ മിക്സ്, നാലാമത് വിപ്പിംഗ് ക്രീം, പിന്നെ നാലാമത് എന്ത് വരുന്നത് ചോക്ലേറ്റ്, അഞ്ചാമത് കൊക്കോ പൗഡർ. അങ്ങനെയാണ് ഇത് പിന്നെ 5-in-1 കേക്ക് ആവുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു നെസ്കഫേൻ്റെ സാഷയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം പിന്നെ ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, പക്ഷേ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും തെറ്റ് ഉണ്ടെങ്കിൽ, മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ അടുത്തത് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ഗനാഷ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവും, നല്ല ചോക്ലേറ്റ് കളറാവും. കേക്ക് റെഡിയായി. അപ്പോൾ നല്ല സ്പോഞ്ച് ആയിട്ടില്ലേ കേക്ക് റെഡിയായി. ഇനി നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നല്ല ബോക്സിലാക്കി, ഇതുപോലെയുള്ള ബോക്സിലേക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഡ്രീം കേക്കിൻ്റെ ബോക്സ്. അപ്പം ഞാൻ 2 ബോക്സ് ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് ബോക്സിൻ്റെ സൈസിലേക്ക് മാറ്റിയെടുക്കണം.
കേക്ക് അസംബിൾ ചെയ്യാം. ഇതുപോലെ ഫോർക്ക് കൂടി ഇങ്ങനെ കുത്തിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പാലും കോഫി പൗഡറും മിൽക്ക് മെയ്ഡും മിക്സായ ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഫ്രിഡ്ജിൽ ഒരു 10 മിനിറ്റ് ഒന്ന് സെറ്റ് ആകാൻ വെക്കണം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇനി ഇത് നമ്മളെ ചോക്ലേറ്റ് ഗനാഷ് ഇട്ടുകൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ കേക്കും ചെയ്തെടുക്കാം. അപ്പോൾ ഇതും ഒരു 10 മിനിറ്റ് ഇതിനെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഇതൊന്ന് കട്ടയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ എടുത്ത് ഇത് ഏകദേശം സെറ്റായി വന്ന് നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്യാം. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ ആയി. അപ്പം നമ്മൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇത് കുറച്ച് ചോക്ലേറ്റ് ഒന്ന് തിക്കായിപ്പോയി. എനിക്ക് തോന്നുന്നത് ഡയറി മിൽക്ക് ചോക്ലേറ്റ് ആയതുകൊണ്ടൊന്ന്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കൊക്കോ പൗഡർ മിക്സ് ചെയ്യാം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് പൗഡർ ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ ഡ്രീം കേക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്കണം, പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.